ഹായ് ഫ്രണ്ട്സ്, ഫുഡ്സ് ഫിഡിക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മളെല്ലാവരും സാധാരണ ചെയ്യുന്ന സേമിയ പായസത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. പക്ഷേ ഇതിലൊരു വെറൈറ്റി ഉണ്ട്. ഇത് ക്യാരറ്റ് ചേർത്ത സേമിയ പായസമാണ്. ഞാനിതിൽ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് മിൽക്ക് മെയ്ഡ് ഇല്ല എങ്കിൽ ചേർക്കണം എന്ന് നിർബന്ധമില്ല. പക്ഷേ ഒരു തവണയെങ്കിലും മിൽക്ക് മെയ്ഡും ക്യാരറ്റും ചേർത്ത് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. പിന്നെ ഇത് ഒരുപാട് ലൂസാവാതെ ചെറുതായിട്ടൊന്ന് കുറുകിയ പരുവത്തിലാണ് കൂടുതൽ നല്ലത്. ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സേമിയ ക്യാരറ്റ് പായസമാണ്. സേമിയ ക്യാരറ്റ് പായസം നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ക്യാരറ്റ് ചേർത്ത് കഴിയുമ്പോൾ സേമിയ പായസത്തിന്റെ ടേസ്റ്റ് ഫ്ലോപ്പ് ആവുമോ എന്നൊന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ. ഞാൻ ഇതിനു മുമ്പ് ഇത് വീട്ടിലുണ്ടാക്കി നോക്കി സക്സസ് ആയതിന് ശേഷമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പൊ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. ഒരു കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. 250 മില്ലി കപ്പിനാണ് ഒരു കപ്പ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾ അനുസരിച്ച് നിങ്ങൾ അളവ് കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ ഒരു കപ്പ് സേമിയ, അരക്കപ്പ് പഞ്ചസാര. അരക്കപ്പ് പഞ്ചസാര ചേർക്കുന്നതിന് കാരണം ഞാൻ ഇവിടെ മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുള്ളത് കൊണ്ടാണ് അരക്കപ്പ് പഞ്ചസാര എടുക്കുന്നത്. നിങ്ങളിപ്പോൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നില്ല എങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടിയെടുക്കുക. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കുക. 3 ടേബിൾ സ്പൂൺ ചവ്വരി എടുത്തിട്ടുണ്ട്. ഈ ചവ്വരി നമുക്ക് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഒരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരുപാട് ക്യാരറ്റിൻ്റെ അളവ് ഒരുപാട് കൂടിപ്പോരുത്. ഇത്ര ഒരു പീസൊക്കെ ക്യാരറ്റ് മതി. ഇത് ഞാനിവിടെ സ്കിന്നൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ മിക്സിയിലിട്ട് ഇത് അരച്ചെടുക്കും. ഒരു 10-20 കാഷ്യൂ നട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടിയും കുറച്ച് കൊടുക്കാം. നിങ്ങൾ വാങ്ങിക്കുന്ന കാഷ്യൂ ഇതുപോലെ മുഴുവനായിട്ടുള്ളതാണെങ്കിൽ നമ്മൾ ഇത് നടത്തി ഇതുപോലെ പരിപ്പാക്കിയെടുക്കണം. പിന്നെ ഇതിലേക്കൊരു 10 ഏലക്ക എടുത്തിട്ടുണ്ട്. ഈ ഏലക്ക മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. കാരണം ഇത്ര ഏലക്ക മാത്രമായിട്ട് നന്നായിട്ട് പൊടിയായിട്ട് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് പഞ്ചസാരയും കൂടെ ചേർത്ത് ഏലക്ക പൊടിച്ചെടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി റേസിൻസ് എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടിയും കുറച്ച് കൊടുക്കാം. നെയ്യ് എടുത്തിട്ടുണ്ട്. നമ്മൾ ചവ്വരി വറക്കാനും കിസ്മിസ് വറക്കാനും അതുപോലെ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന റോസ്റ്റ് ചെയ്ത സേമിയയാണ്. നിങ്ങൾ എടുക്കുന്നത് റോസ്റ്റ് ചെയ്ത സേമിയ അല്ല എങ്കിൽ ഈ ഒരു കളറിൽ നെയ്യ് ഒഴിച്ചിട്ട് സേമിയ വറുത്തെടുക്കണം. പിന്നെ ഈ പായസം ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കവറുപാലാണ്. കവറുപാല് 3 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അതായത് 1.5 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ഞാനിതിലേക്ക് വെള്ളം ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വെള്ളം ചേർക്കാനാണെങ്കിൽ പാലിൻ്റെ അളവ് കുറച്ചുകൂടെ കുറച്ചെടുത്താലും മതി. ഇരിക്കെ ചെയ്ത് ഈ പായസം നമ്മൾ ഉണ്ടാക്കി തണുക്കാൻ തുടങ്ങുന്നതോറും സേമിയ പായസം ഒന്ന് കുറുകി വരും. അപ്പം ഇത്രയാണ് നമുക്ക് ഈ പായസം ഉണ്ടാക്കാൻ വേണ്ട ഐറ്റംസ്. നമുക്കിനി ഇത് തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ ഈ പായസം നമുക്ക് വെക്കാൻ തുടങ്ങാം. ഞാൻ ഈ ക്യാരറ്റ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഈ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട് ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. 1/2 ഗ്ലാസ്സിൽ താഴെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്കിനി ഇതിപ്പോൾ തന്നെ ഒന്ന് വേവാനായിട്ട് വെക്കാം. നമുക്ക് പായസം ഉണ്ടാക്കുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മുടെ കിസ്മിസ് ഒന്ന് വറുത്തെടുക്കാം. ഒരു പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. 1/2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ കിസ്മിസ് വറക്കുന്ന ഒരു സ്റ്റെപ്പ് ലാസ്റ്റ് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. നമുക്ക് നെയ്യോടുകൂടി വേണം പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഞാൻ ഈ കശുവണ്ടി പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ക്യാഷ്യൂനട്ടൊന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. കശുവണ്ടി ഇപ്പോൾ ഈ ക്യാഷ്യൂനട്ടിൻ്റെ കളറൊന്ന് പതുക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മുടെ റേസിൻസ് ഈ കൂടെ തന്നെ ഇട്ടാലും നമ്മുടെ റേസിൻസ് പഫിയായിട്ട് വരും. സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ ക്യാഷു കൂടുതൽ ഫ്രൈ ആയി പോകാതിരിക്കും. ഈ ഉണക്കുമുന്തിരി പെട്ടെന്ന് അങ്ങ് പഫി ആയിട്ട് വരും. ഇത് മൊരിഞ്ഞിട്ടുണ്ട്, ഇത്രയും മതി. അധികം നെയ്യൊന്നും ഇല്ലല്ലോ, നമ്മുടെ പാത്രത്തിൽ അധികം നെയ്യൊന്നുമില്ല. അതുകൊണ്ട് ഈ ചവ്വരി ഞാൻ ആ നെയ്യിലേക്ക് തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് മൊരിഞ്ഞു വരട്ടെ. നമ്മൾ ഈ ചവ്വരി വറക്കാതെ പായസത്തിൽ ചേർക്കരുത്. അങ്ങനെ ആയി കഴിയുമ്പോഴത്തെ ഇതൊരു മാവ് പോലെ ഫുള്ളായിട്ടൊരു കട്ടയായിട്ട് വരും. പിന്നെ ഇത് എണ്ണയില്ലാതെ ഇത് വെറുതെ വേണേലും വറുത്തെടുത്താൽ മതി. ഇത് ഫ്രൈ ചെറുക്കുമ്പോൾ ഇത് ഈ വെളുത്ത ഈ വൈറ്റ് കളറ് പോകരുത്. ഇതൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റുമോ, അത് മൊരിഞ്ഞു വന്നായിട്ട്. ഇനി ഇത് നമുക്ക് വാങ്ങാം. ഇനി ഒരു കാര്യം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പായസം വെക്കാനായിട്ട് തുടങ്ങാം. ഇപ്പം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഏലക്ക ഇട്ടിട്ടുണ്ട്. ഇത് വളരെ കുറച്ചായതുകൊണ്ട് ഇതിങ്ങനെ പൊടിഞ്ഞു കിട്ടത്തില്ല. അതുകൊണ്ട് ഞാനൊരു 2 ടേബിൾ സ്പൂണൊക്കെ പഞ്ചസാര ചേർത്ത് കൊടുക്കുവാണ്. ഇങ്ങനെ ഞങ്ങൾ പൊടിച്ച് കഴിയുമ്പോഴത്തേന് നന്നായിട്ട് പൊടിയും. ഞാൻ ചെറിയ കലത്തിലാണ് പായസം വെക്കാൻ പോകുന്നത്. ഈ കലത്തിലേക്ക് ഞാൻ ആദ്യം പാൽ ഒഴിച്ചു കൊടുക്കുവാണ്. 3 കവറ് പാലും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല.
neyim ona göre kurdurdunuz. Vellem verdiğin gibi, kocacı vellem dinki zehirli olur. İni semiye payısam, irikke çeyda, kocacı zaman garin yanda tanıttı verim burada ki zaman kuru gibi verim. Apa da muku verdiğin gibi, dinki vellem zehirken ana istemeğin gibi, vellem telapic zehirli loose akirka. Alla pala anan gibi, çudu var olur işte loose akirka. Pala çuda orta. Hamıra kâğıtım verin olur. Kâğıtın adı அரைச்சிடணும் அது வெந்த ஒரு ஸ்பூன் கொண்டு உப்பரசே நோக்குபோ அது வெந்தாயிட்டு நமக்கு தோணி കഴിഞ്ഞா டீ ஆஃப் ചെയ്യാ அத்ரேவும் இப்ப பால் இப்ப சூடாயி தொடங்கிட்டுണ്ട് நான் இந்த சேமிய ಇದிலே சேர்த்து கொடுக்கோம் நான் இது ரோஸ்ட் செய்த சேமிய ஆயதுனான பின்ன ரோஸ்ட் செய்யின்றது காணிக்காதது நீங்கள் வாங்கின சேமிய ரோஸ்ட் செய்தது அல்லையെങ്കിൽ நெய் ഒഴിச்சிட்டு ஃப்ரை செய்து இந்த ஒரு கலர் ஆவனது வரை ஃப்ரை செய்து எடுக்கணும் ஓகே இது சேர்த்து கொடுக்க நீ சேமிய பதக்கி வந்து இலக்கி கொடுக்க நீங்கள சேமியானோ வேவட்டே இப்ப கேரட் ഒന്ന് வெந்துட்டுണ്ട് இந்த ஃப்ளேம் ஆஃப் செய்து கொடுத்துட்டு நமக்கு நல்லாட்ட தணுப்பிச்சு எடுக்க தணுப்பிச்சு எடுத்ததின் ശേഷം வேணும் நம்ம இது மிக்ஸில அரைச்செடுக்க இப்ப நமக்கு தணக்கാൻ വേണ്ടി வெயிட் ചെയ്യാം இந்த வெந்து வரும்போதேரும் கேரட்டும் தணுத்து வரும் இ பாலில ഒന്ന് தெள வந்துட்டுണ്ട് இதின்ட கூட തന്നെ வெந்து எடுக்கണ്ട சாதனമാണ് நம்ம சௌவரியும் நமக்கு அதும் கூட ಇದிலேக்கு சேர்த்து கொடுக்க சௌவரி கூடி பாலில கடந்து ഒന്ന് வேவட்டே இது இ பாயசம் வைக்கும்போது இடக்கிடக்கு எங்க இலக்கி கொடுத்துட்டே அதல்லെങ്കിലും இது அடியில் பிடிக்கும் நல்ல கட்டிபாலான நம்ம இதில வெள்ளம் சேர்த்துட்டilla சோ சேமியாயும் நம்ம இட்டு கொடுத்த சௌவரி வெந்துட்டுണ്ട് இ சௌவரி இது போல வெந்த ஒரு சில்லு போல முத்து போல வரும் அது வெந்துனானே என்ன அர்த்தம் நான் இதிலேக்கு இ மில்க் மேட் சேர்த்து கொடுக்கணும் சரிக்கு மில்க் மேட் நமக்கு வீட்ல உண்டாக்கி எடுக்கാവുന്നதே உள்ள இ மில்க் மேட் வீடியோ ஒரு தசம் அப்லோட் ചെയ്യ இப்ப இதின மதிரை ഒന്ന് നോക്കിയിട്ട് பஞ்சசார நமக்கு அவசியம் சேர்த்து கொடுக்க. நீங்க மில்க் மேட் சேர்க்கனில்லையെങ്കിൽ നിങ്ങളുടെ மதிரத்தில அவசியத்தின பஞ்சசார சேர்த்து கொடுக்கணும். இப்ப நான் இந்த அரைக்கப்ப பஞ்சசார சேர்த்து கொடுக்கணும். நான் இந்த ஏலக்கா பஞ்சசார சேர்த்து பொடிச்சு வச்சிட்டுണ്ടല്ലോ. அது இதிலேக்கு சேர்த்து கொடுக்கணும். அரைக்கப்ப பஞ்சசாரில இருந்து തന്നെയാണ് நான் இது பொடிக்கാൻ அவசியம் பஞ்சசார எடுத்தது. டோட்டல் அரைக்கப்ப பஞ்சசாரியே சேர்த்துட்டுள்ள. இனி நான் இ வேவிச்சு வச்சிருக்கிற கேரட் ஏலக்கா பொடிச்ச ஜாரிலேக்கு തന്നെ சேர்த்து கொடுக்கணும். இது ഒന്ന് பேஸ்ட் ആക്കി அரைச்சிட்டு வரேன். இப்போ நான் நல்லாயிட்ட அரைச்சிட்டிட்டுണ്ട് நமக்கு இது சேர்த்து கொடுக்க நல்லாயிட்ட அரைஞ்சிட்ட இல்லாம் தோணுண்டെങ്കിൽ ഒന്ന് அரிச்சு வச்சாலும் குழப்பമില്ല ஃப்ளேம் சிம்மில் ஆக்கி கொடுக்க இந்த கேரட் பச்சைக்கு அரைச்சு கொடுக்கிறது கேரட் வேவிச்சதின் ശേഷം മാത്രമേ அரைச்சு சேர்த்து கொடுக்கാവുള്ളൂ நீங்கள் தீர்ச்சையாயிட்டும் இங்க கேரட் ஏர்த்தி பாயசம் ட்ரை ചെയ്തു നോക്കണം நான் இது നേരത്തെ ட்ரை ചെയ്തു നോക്കി சக்சஸ் ஆயதின் ശേഷമാണ് நான் உங்களுக்கு കാണിച്ചു தருന്നത് ஃப்ளோப் ആയി போன ஒரு வீடியோயோ அதல்லെങ്കിൽ டேஸ்ட் இல்லாத ஒரு வீடியோயோ நான் உங்களுக்கு ஒരിക്കലും കാണിച്ചു தரல അതെന്റെ ഉറപ്പാണ് ഇനി നമുക്ക് ഈ വറുത്തു വെച്ചിരിക്കുന്ന കിസ്മിസിലേക്ക് ചേർത്ത് കൊടുക്കാം ഈ ലൈറ്റിന്റെ വെട്ടത്തിൽ അറിയാത്താണ് ഒരു ചെറിയൊരു ഓറഞ്ച് കളർ ഈ പായസത്തിന് വന്നിട്ടുണ്ട് ഇപ്പോൾ കാണാനും ഒരു ഭംഗിയുണ്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം ഇത്രയും ലൂസിന് വേണം സേമിയ പായസം ഇരിക്കാനായിട്ട് ഇത്രയേ ഉള്ളൂ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് പായസം റെഡി ആയതിനു ശേഷം തവി മാറ്റിയിട്ട് പായസം അടച്ചു വെക്കണം അല്ലെങ്കിൽ ഈ പായസത്തിൽ പാട ചൂടും കാരറ്റ് സേമിയ പായസം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് തൊട്ടടുത്ത് വരുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കും മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം വരാം അതുവരെ ബൈ